ഒരു ഗ്രാമത്തിൽ ദാസ് എന്നുള്ള ഒരാൾ ഉണ്ടായിരുന്നു. അയാൾക്ക് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമായിരുന്നു. ഒരു ദിവസം അയാളുടെ മകൻ ശിവ അച്ഛന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ അച്ഛാ, എനിക്ക് 100 രൂപ തരാമോ? 100 രൂപ എന്തിന്? കാര്യമുണ്ട്, തരാമോ? ഇങ്ങനെ പറഞ്ഞ് അവൻ 100 രൂപയും വാങ്ങി പോയി. ഇത് കണ്ട് സുശീല പറഞ്ഞു, അവൻ എപ്പോ പൈസ ചോദിച്ചാലും നിങ്ങൾ അവന് പണം കൊടുക്കും. അവൻ ആ പൈസ കൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഒന്ന് ചോദിച്ചു നോക്കൂ. സൂക്ഷിച്ചു വെക്കുകയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുകയായിരിക്കും. ശരി ശരി, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. അങ്ങനെ പറഞ്ഞ് അവൻ ജോലിക്ക് വേണ്ടി പുറപ്പെട്ടു. ദാസ് ഒരു കോഴി ഫാമിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അയാളുടെ മുതലാളി മോഹൻ, ദാസ് നീ പോയി മുട്ടകളെല്ലാം റീറ്റെയിലർമാരുടെ കടയിൽ കൊടുത്തിട്ട് വരൂ, ചെല്ല് ചെല്ല്. അങ്ങനെ പറഞ്ഞ് മുട്ടയുമായി ഒരു ഓട്ടോയിൽ കയറി അടുത്തുള്ള ഗ്രാമത്തിലെ എല്ലാ കടകളിലും കയറി മുട്ട വിറ്റഴിച്ച് സന്ധ്യയായപ്പോൾ തിരിച്ചെത്തി. സാർ, എല്ലാ മുട്ടകളും ഞാൻ ഡെലിവറി ചെയ്തു. ശരി, നാളെ രാവിലെ വേഗം വരണം, കോഴികൾക്ക് തീറ്റ വാങ്ങാനുണ്ട്. ശരി സാർ. ഇങ്ങനെ പറഞ്ഞ് ദാസ് അവിടെ തന്നെ നിന്നു. ഇത് കണ്ട് മോഹൻ പറഞ്ഞു, നീ ഇതുവരെ പോയില്ലേ, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? വേഗം പോ. ഞാൻ എന്റെ ശമ്പളം കൂട്ടിത്തരാൻ 1 വർഷമായില്ലേ പറയുന്നു. ഞാനിവിടെ 3 വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ആദ്യമേ എനിക്ക് തന്നോണ്ടിരുന്ന അതേ ശമ്പളമാണ് ഇപ്പോഴും ലഭിക്കുന്നത്. അപ്പോഴത്തെ അവസ്ഥയല്ല എന്റെ ഇപ്പോൾ. ആവശ്യങ്ങൾ കൂടി വരികയാണ്, കുട്ടികൾ വലുതാകുകയാണ്, അവരെ പഠിപ്പിക്കണം. അങ്ങ് ഇത് മനസ്സിലാക്കി എന്റെ ശമ്പളം കൂട്ടിത്തന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. നീ ചെയ്യുന്ന ജോലിക്ക് ഇപ്പോഴുള്ള ശമ്പളം തന്നെ വളരെ അധികമാണ്. ഞാൻ കോടികളുടെ ബിസിനസ്സൊന്നുമല്ല ഇവിടെ ചെയ്യുന്നത്. ഒരു മുട്ടയിൽ എനിക്ക് 1 രൂപയാണ് ലാഭം കിട്ടുന്നത്. അതിന് അതിൻ്റെതായ ചിലവുകളുണ്ട്. നിനക്ക് ശമ്പളം കൂട്ടിത്തന്നാൽ എല്ലാവരും ശമ്പളം കൂട്ടാൻ ആവശ്യപ്പെടും, വേറെ ഫാമിൽ ജോലി ചെയ്യാൻ പോകേണ്ട അവസ്ഥയുണ്ടാകും. ഇങ്ങനെ പറയില്ല സാർ, 3 വർഷമായി ജോലി ചെയ്യുന്നു, 1 രൂപ പോലും എനിക്ക് കൂടുതൽ തന്നിട്ടില്ല. ദാസ്, നീ എന്തിനാണ് 3 വർഷം എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ 3 വർഷം കൊണ്ട് നീ എത്ര മുട്ടകൾ കൊണ്ടുപോയി? ഞാൻ അതിന്റെ ഒന്നും കണക്ക് വെച്ചിട്ടില്ലല്ലോ. നീ എത്ര മുട്ട കൊണ്ടുപോയോ അതിന്റെ ഒക്കെ പൈസ എനിക്ക് തിരികെ നൽകൂ, എങ്കിൽ ഞാൻ പൈസ കൂട്ടിത്തരാം. അയാൾ പറഞ്ഞു. ഇത് കേട്ട് ദാസ് സ്തംഭിച്ച് നിന്ന് പോയി. സാർ, ഞാൻ കൊണ്ടുപോയ മുട്ടകളെല്ലാം പൊട്ടിയതായിരുന്നു, നല്ല മുട്ട അല്ലായിരുന്നു. അത് പൊട്ടിയതാണോ നല്ലതാണോ എന്ന് ഞാൻ കണ്ടില്ലല്ലോ. എനിക്കത് അറിയേണ്ട കാര്യമില്ല. ഇപ്പോൾ എനിക്ക് നിന്റെ ശമ്പളം കൂട്ടിത്തരാനാവില്ല. ജോലി ചെയ്യണമെങ്കിൽ ചെയ്യ്, അല്ലെങ്കിൽ പോയിക്കോ. ഇങ്ങനെ പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോയി. ദാസ് ഒന്നും പറയാതെ അവിടെ നിന്നും വീട്ടിലെത്തി. വീട്ടിലെത്തി അയാൾ ചിന്തിതനായിരുന്നു. ഇത് കണ്ട് സുശീല പറഞ്ഞു, എന്തു പറ്റി ചേട്ടാ, എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഇനി ഞാൻ എന്ത് ചെയ്യും ദൈവമേ? അയാൾ എല്ലാ വിവരങ്ങളും ഭാര്യയോട് പറഞ്ഞു. എല്ലാം കേട്ട് സുശീല പറഞ്ഞു, നമ്മൾ എന്തു ചെയ്യാനാ, ദൈവം നമ്മൾക്ക് ഇതേ വിധിച്ചിട്ടുണ്ടാവുകയുള്ളൂ. കുട്ടികളുടെ പഠിത്തത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? ഈ ചെറിയ ശമ്പളത്തിൽ വീട് എങ്ങനെ കഴിഞ്ഞു പോകും? അവരുടെ പഠിത്തം എങ്ങനെ പൂർത്തിയാക്കും? ഞാൻ വീട് തോറും ജോലി ചെയ്യാൻ പോയിക്കോളാം, രണ്ടു പേർ കൂടെ ജോലി ചെയ്ത് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാം, അവൾ പറഞ്ഞു. ദാസ് കുട്ടികളെ വീട്ടിൽ കാണാത്തത് കൊണ്ട് ചോദിച്ചു, കുട്ടികൾ എവിടെ? അറിയില്ല, വീടിന്റെ അടുത്ത് കളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു പോയതാണ്. കുറച്ചു മുന്നേ അവരെ നോക്കാൻ ഒന്ന് പോയതാണ്, പക്ഷേ കണ്ടില്ല. ഞാൻ കരുതി കൂട്ടുകാരുടെ കൂടെ പോയതാണ്, പക്ഷേ ഞാൻ അവിടെയും കണ്ടില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ ശിവയുടെ കൂട്ടുകാരൻ അശോക് വീട്ടിൽ വന്ന് പറഞ്ഞു, അങ്കിൾ ശിവയുണ്ടോ ഇവിടെ? നിങ്ങളുടെ അരികെ വന്നില്ലേ? ഇല്ല ആന്റി, ഇവിടെ ഇല്ലേ? ഇല്ല, വേറെ ആരുടെ വീട്ടിലാണ് പോകാൻ സാധ്യതയുള്ളത്? ഞാൻ എല്ലായിടത്തും നോക്കി ആന്റി, അവരെ കണ്ടില്ല. ഇത് കേട്ട് സുശീല പേടിച്ചു പോയി. അപ്പോൾ ദാസ് പറഞ്ഞു, എവിടെയുമില്ലെങ്കിൽ അവര് പിന്നെ എവിടെ പോയി? നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? അവർ പറഞ്ഞതായിരുന്നു വീട്ടിനടുത്തു തന്നെ കളിച്ചു കൊള്ളാമെന്ന്, പക്ഷെ അവരവിടെ ഇല്ല. എവിടെ പോയതായിരിക്കും? ആ നോക്കാം. ഇങ്ങനെ പറഞ്ഞ് അവരെ നോക്കാൻ വീടിന്റെ പുറകിലേക്ക് പോയി. ദാസിന്റെ വീടിന്റെ പുറകിൽ വിശാലമായ സ്ഥലമായിരുന്നു. അവിടെ വലിയൊരു മലയും ഉണ്ടായിരുന്നു. ഒത്തിരി നാളായി അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും ദാസ് ഇതുവരെ ആ മലയിൽ പോയിട്ടില്ല. എന്നാൽ ഇന്ന് മക്കളെ അന്വേഷിച്ച് ആ മലയുടെ അരികിലെത്തി, പക്ഷെ തന്റെ കുട്ടികളെ അവിടെയും കണ്ടെത്തിയില്ല. സുശീല പേടിച്ചു വിരണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദാസ് പറഞ്ഞു, ഇവിടെ ഉണ്ടാകും, നീ പേടിക്കേണ്ട. ഇങ്ങനെ പറഞ്ഞ് അവിടെയും നോക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇരിക്കെ അവർ ഒരു ഗുഹ കണ്ടെത്തി. ആശ്ചര്യത്തോടെ അവർ ആ ഗുഹയിലേക്ക് നടന്നു. അവർ ആ ഗുഹയുടെ അകത്ത് ചെന്നപ്പോൾ അവർക്ക് വിശ്വസിക്കാനായില്ല. എന്റെ വീടിന് പുറകിൽ ഇത്രയും വലിയ ഗുഹയുണ്ടോ? എന്തായിരിക്കും ഇതിൽ? ഇങ്ങനെ ചിന്തിച്ച് അവർ ഉള്ളിലേക്ക് കടന്നു. അതിനുള്ളിൽ അവരുടെ മകനും മകളും ഉണ്ടായിരുന്നു. അവരുടെ കൂടെ അവിടെ പല നിറത്തിലുള്ള കോഴിയും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ഇത് കണ്ട് ദാസ് അമ്പരന്ന് പോയി. മോനെ ശിവ, എന്താ ഇതൊക്കെ? ഇതെല്ലാം നമ്മുടെയാണ് അച്ഛാ. അച്ഛൻ എനിക്ക് തന്ന പൈസ കൊണ്ട്
ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി. ഇവരെ ഞാനും അനിയത്തിയും ചേർന്നാണ് നോക്കുന്നത്. ഇത് കേട്ടവർ അത്ഭുതപ്പെട്ടു. എന്ത്, ഇതെല്ലാം നമ്മുടെയാണോ? പക്ഷേ നിങ്ങൾക്ക് ഈ അണ്ടർഗ്രൗണ്ടിന്റെ കാര്യത്തെ കുറിച്ച് എങ്ങനെയാണ് മനസ്സിലായത്? ഞങ്ങൾ എല്ലാ ദിവസവും കളിക്കില്ലേ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങൾ ഇത് കണ്ടെത്തി. ഇവിടെ ആരും വരില്ല, അതുകൊണ്ട് കോഴികളെ ഞങ്ങൾ ഇവിടെ വളർത്തുന്നത്. ഇന്നു മുതൽ അങ്ങയുടെ ജോലി ഉപേക്ഷിച്ചാലും എന്നിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങളെ നോക്കിയാലും ഞങ്ങൾ നന്നായി പഠിച്ചോളാം, അവൻ പറഞ്ഞു. ഇത് കേട്ട് ദാസ് കരയാൻ തുടങ്ങി. തന്റെ മകനെ കെട്ടിപ്പിടിച്ച് ദാസ് പറഞ്ഞു, നിങ്ങൾക്ക് പഠിക്കാനുള്ള പൈസ നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി. ഇന്നു മുതൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ നന്നായി പഠിക്കൂ, അവൻ പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. ദാസ് മോഹനന്റെ ജോലി ഉപേക്ഷിച്ചു. അണ്ടർഗ്രൗണ്ടിൽ കോഴികളെ വളർത്തി കുട്ടികളെ പഠിപ്പിച്ചു. ഒരു കർഷകനും ഒരു ഭൂതവും. ചന്തു എന്ന പേരിൽ ഒരു കർഷകനുണ്ടായിരുന്നു. അവൻ വളരെ നല്ല മനുഷ്യനായിരുന്നു, മാത്രമല്ല നിഷ്കളങ്കനും. ഒരു ദിവസം അവൻ പച്ചക്കറികൾ വിൽക്കുവാൻ പോയി. പച്ചക്കറി, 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 കത്തിരിക്ക, തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ബീൻസ് വാങ്ങിക്കൂ. ഏ പച്ചക്കറിക്കാരാ, ഇങ്ങോട്ട് വാ. ആ വരുന്നു സാറേ. ആ പറ. വെണ്ടയ്ക്ക എത്രയാ? അങ്ങനെ ചോദിച്ചു ചോദിച്ച് അവൻ ഓരോ വെണ്ടയ്ക്കയും പൊട്ടിച്ചു പൊട്ടിച്ച് താഴെ കളയുകയുണ്ടായി. വെണ്ടയ്ക്ക കിലോ 60 രൂപയാണ് സാറേ. എന്ത്, 60 രൂപയോ? ശരി പറ, ഈ വെള്ളരിക്ക എത്രയാ? അതും ചോദിച്ചിട്ട് അങ്ങനെ വെള്ളരിക്കയും പൊട്ടിച്ചു പൊട്ടിച്ച് താഴെ കളഞ്ഞു. സാറേ, വെള്ളരിക്ക 100 രൂപയാണ് കിലോ. എന്താ ഈ പറയുന്നേ, വെള്ളരിക്ക 100 രൂപയോ? എന്നാ അതെനിക്ക് വേണ്ട. ഈ തക്കാളി എത്രയാണെന്ന് പറ. സാറേ, തക്കാളി കിലോ 50 രൂപയാണേ. ആ ഇത് കുറച്ച് വില കുറവാണെങ്കിലും എനിക്കത് വാങ്ങാൻ കഴിയില്ല. എന്റെ ഭാര്യയ്ക്ക് അത് കഴിച്ചുകൂടാ. ശരി, ഒരു കാര്യം ചെയ്, 5 രൂപയ്ക്ക് മല്ലിയിലയും കരിവേപ്പിലയും തന്നേക്ക്. ആ ശരി സാറേ, ഇന്നാ ഇത് പിടിച്ചോളൂ. അതും കൊടുത്തിട്ട് ചന്തു അവിടെ നിന്നും പോയി. ചന്തു അങ്ങോട്ട് നീങ്ങിയതും സുഭാഷ് അവിടെ താഴിട്ട പച്ചക്കറികളെല്ലാം ഒരു പാത്രത്തിലാക്കി തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അന്നത്തെ ദിവസത്തെ വ്യാപാരമെല്ലാം കഴിഞ്ഞ് ചന്തു വൈകിട്ട് വീട്ടിലെത്തി കിടന്നു. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചന്തുവിന് ഒരു സ്വപ്നം വന്നു. ആ സ്വപ്നത്തിൽ ചന്തു ഒരു ഭൂതത്തിനെ കണ്ടു. ഞാനൊരു റാണിയാണ്. ഒരു മന്ത്രവാദി അയാളുടെ ശക്തി ഉപയോഗിച്ച് എന്നെ കുപ്പിയിലാക്കി, എന്നിട്ട് തന്റെ പറമ്പിലെ മരത്തിന്റെ അടിയിൽ എന്നെ കുഴിച്ചിട്ടു. എന്നെ ആ കുപ്പിയിൽ നിന്ന് പുറത്താക്കൂ. കുപ്പിയിൽ നിന്ന് പുറത്താക്കിയാൽ ഞാൻ തന്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരും. ഈ സ്വപ്നം ചന്തു ദിവസവും കാണാൻ തുടങ്ങി. ആദ്യത്തെ 2-3 ദിവസം ചന്തു അതിനത്ര കാര്യമാക്കിയില്ല. പക്ഷെ 4-ാം ദിവസം കാലത്ത് തന്നെ ചന്തു ആലോചിച്ചു, അല്ല എന്തിനാ ഈ സ്വപ്നം ദിവസവും വരുന്നത്? ചിലപ്പോ ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടായിരിക്കുമോ? ആ പറമ്പിൽ പോയി ആ മരത്തിനെ ഒന്ന് കുഴിച്ചു നോക്കിയാലോ. ഒരു പ്രാവശ്യം പ്രയത്നിക്കാം. ഒരുപക്ഷെ സത്യമാണെങ്കിൽ എന്റെ കഷ്ടകാലം എല്ലാം തീരുമല്ലോ. എന്നാ ഇനി വച്ച് താമസിപ്പിക്കണ്ട, പോയി നോക്കാം എന്നാലോചിച്ച് ചന്തു ആ പറമ്പിലെ മരത്തിനടുത്തെത്തി കുഴിച്ചു നോക്കിയപ്പോൾ അവനൊരു കുപ്പി കിട്ടി. ആ കുപ്പിയുടെ അടപ്പ് തുറന്ന ഉടൻ തന്നെ ആ ഭൂതം പുറത്തു വന്നു. അത് അദൃശ്യമായിരുന്നു, അതുകൊണ്ട് ചന്തുവിന് കാണാൻ കഴിഞ്ഞില്ല. ചന്തു വിചാരിച്ചു, ബോട്ടിലുണ്ട്, പക്ഷേ ഇത് വെറും കാലിയാണല്ലോ. അപ്പോൾ ആ സ്വപ്നം കള്ളമായിരുന്നല്ലേ എന്നാലോചിച്ച് ആ ബോട്ടിൽ അവിടെ തന്നെ എറിഞ്ഞിട്ട് ചന്തു വീട്ടിലേക്ക് പോയി. അവൻ കച്ചവടത്തിന് തയ്യാറായി. അവന്റെ വണ്ടിയിലടുത്തെത്തിയപ്പോൾ അവന്റെ ഭാര്യ അവിടെ വന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, അത് പിന്നെ ചേട്ടാ, ഇന്ന് കുറച്ച് നേരത്തെ വീട്ടിലോട്ട് വരണേ, വീട് നന്നായിട്ട് വൃത്തിയാക്കാനുണ്ട്. ആ പെട്ടെന്ന് തന്നെ വരാം. പിന്നെ അവൻ കച്ചവടത്തിന് വേണ്ടി പുറപ്പെട്ടു. പച്ചക്കറി വേണോ? പച്ചക്കറി, കാരറ്റുണ്ട്, തക്കാളി ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ഉള്ളിയുണ്ട്, വാങ്ങിക്കൂ. കാബേജ് ഉണ്ട്, കത്തിരിക്കയുണ്ട്, പച്ചക്കറി, പച്ചക്കറി, പച്ചക്കറി വേണോ? പച്ചക്കറി. സുഭാഷ് വീണ്ടും അവനെ കണ്ടു. എന്നിട്ട് ആലോചിച്ചു, വന്നല്ലോ മണ്ടൻ. എന്നിട്ട് ചന്തുവിനെ വിളിച്ചു. ആ വരാം സാറേ, വരാം. ചന്തു തന്റെ വണ്ടിയുമായി സുഭാഷിന്റെ അടുത്തെത്തി. പറയൂ സ്നേഹിത, നിന്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? ഒന്നും പറയണ്ട സാറേ, കച്ചവടം മോശ. എങ്ങനെ മോശമാവാതിരിക്കും? നിന്റെ പച്ചക്കറികളൊന്നും അത്ര നല്ലതല്ലോ എന്ന് പറഞ്ഞിട്ട് ഓരോ പച്ചക്കറി നോക്കി നോക്കി താഴെ ഇടാൻ തുടങ്ങി. അവൻ അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും ആ അദൃശ്യമായ ഭൂതം അവനെ അടിക്കാൻ തുടങ്ങി. എടോ പച്ചക്കറിക്കാരാ, എന്തിനാ അടിക്കുന്നേ? ഞാനെവിടെ തല്ലി? സാറെവിടെ നിൽക്കുന്നു? ഞാനെവിടെ നിൽക്കുന്നു? ഏ, അപ്പൊ നീ തല്ലിയില്ലേ? എന്നാൽ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് വീണ്ടും സുഭാഷ് അവന്റെ പഴയ പണി തന്നെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഭൂതം അവനെ നിർത്താതെ തല്ലുവാൻ തുടങ്ങി. അയ്യോ, ആരാ? പച്ചക്കറി എല്ലാം മേടിച്ചതിന്റെ
അത് കേട്ടതും സുഭാഷ് ചുറ്റും നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. ഞാൻ തരില്ല. എന്താ പൈസ തരില്ലെന്നാണോ പറയുന്നേ? അത് വീണ്ടും അടിക്കാൻ തുടങ്ങി. ശരി ശരി, തന്നേക്കാം, കൊടുത്തേക്കാം, വിട് വിട്. പിന്നെ ചന്തു, പല പ്രാവശ്യം ഇതിനു മുമ്പ് ഞാൻ നല്ല നല്ല വെജിറ്റബിൾസ് എല്ലാം താഴെ കളഞ്ഞിട്ട് നീ പോയതിനു ശേഷം അതെല്ലാം എടുത്ത് എന്റെ വീട്ടിൽ ഉപയോഗിക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്നാ അതിന്റെ പൈസ എന്ന് പറഞ്ഞ് അദ്ദേഹം ചന്തുവിന് പൈസ തിരിച്ചു കൊടുത്തു. പക്ഷെ ആ പാവം ചന്തുവിന് സംഭവിക്കുന്നത് എന്താണെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. ചന്തു ആ പൈസ വാങ്ങിച്ചിട്ട് ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചു. വഴിയിൽ അവൻ ആലോചിച്ചു, ഇന്നവൾ വേഗം തിരിച്ചു വരാൻ പറഞ്ഞു, വീട്ടിൽ ചെന്നിട്ട് വീടെല്ലാം വൃത്തിയാക്കണം എന്നാലോചിച്ച് ചന്തു വീട്ടിലെത്തി. വീട്ടിനകത്തെത്തിയ ചന്തു അമ്പരന്ന് പോയി. കാരണം എല്ലാം വൃത്തിയായി അടുക്കി വെച്ചിരുന്നു. ആരായിരിക്കും ഇത് വൃത്തിയാക്കിയത്? ഒരുപക്ഷെ എന്റെ ഭാര്യ ആയിരിക്കുമോ എന്ന് തീരുമാനിച്ച് അവൻ അതിനെ കാര്യമാക്കില്ല. രാത്രി അത്താഴം കഴിഞ്ഞ് അവൻ ഉറങ്ങാൻ കിടന്നു. രാത്രി വീണ്ടും അവന്റെ സ്വപ്നം വന്നു. എന്നെ കുപ്പിയിൽ നിന്ന് പുറത്താക്കിയതിന് വളരെ നന്ദിയുണ്ട്. ഞാൻ നിന്റെ വീടെല്ലാം വൃത്തിയാക്കി സുബൈദയിൽ നിന്നും നിന്റെ പൈസ തിരിച്ചു നൽകും. അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. എന്ത്, ഇതെല്ലാം സത്യത്തിൽ ഒരു ഭൂതമാണോ ചെയ്തത്? എന്റെ സകല കഷ്ടങ്ങളും അത് മാറ്റി തന്നല്ലോ എന്നാലോചിച്ച് വളരെ സന്തോഷത്തോടെ അവൻ വീണ്ടും ഉറങ്ങാൻ കിടന്നു. അമ്മീ പറയുന്നതൊക്കെ സത്യമാണോ? എന്നാ എനിക്ക് വേഗം തരൂ അമ്മേ. അമ്മായി അകത്തേക്ക് പോയി ഒരു സാരി എടുത്തുകൊണ്ട് വന്നു. ആ സാരി എടുത്തുകൊണ്ട് വിമല അകത്തേക്ക് ചെന്നു, എന്നിട്ട് ഉടുത്തുകൊണ്ട് വന്നു. ആ അമ്മേ, എവിടെയാ മോളെ? നീ നിന്നെ കാണുന്നില്ലല്ലോ. ഇത് കൊള്ളാലോ, അമ്മ പറഞ്ഞത് സത്യാ. അമ്മക്കിപ്പ എന്നെ കാണാൻ പറ്റുന്നില്ല. സാരി ഉടുത്തോ നീ.